ഈ ചാനലിലേക്ക് നിങ്ങൾ ഫസ്റ്റ് ടൈം വരികയാണെങ്കിൽ മറക്കാതെ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ആരോഗ്യ കേരളത്തിലേക്ക് സ്വാഗതം. ഇക്കിൾ അല്ലെങ്കിൽ ഇക്കിട്ടം വന്നാൽ അത് മാറാനുള്ള 7 മാർഗങ്ങളാണ് ഇവിടെ ഞാൻ പറയുന്നത്. 1. ചുക്ക് അരച്ച് തേനിൽ കഴിക്കുക. 2. വായിൽ നിറയെ വെള്ളമെടുത്ത ശേഷം വിരൽ കൊണ്ട് മൂക്കടച്ച് പിടിച്ച് 1 മിനിറ്റ് ഇരിക്കുക. 3. ചെറുനാരങ്ങ നീരിൽ തിപ്പലി അരച്ച് കഴിക്കുക. 4. തുമ്പപ്പൂ അരച്ച് മോരിൽ സേവിക്കുക. 5. വായിൽ പഞ്ചസാര ഇട്ട ശേഷം 1-2 മിനിറ്റ് കൊണ്ട് കുറേശ്ശെയായി അലിയിച്ചിറക്കുക. 6. ചൂടുവെള്ളത്തിൽ ഇന്ദുപ്പ് പൊടി ചേർത്ത് കഴിക്കുക. 7. മാവിൻ്റെ ഇല കത്തിച്ച പുക ശ്വസിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.